നമ്മുടെ ഫുൾ ഫാമിലി ഉണ്ട്. ഞങ്ങളിപ്പോൾ കുമരകത്താണുള്ളത്. ഒരു ഹൗസ് ബോട്ട് യാത്രയിലാണ്. അപ്പോൾ കുട്ടനാടൻ കാഴ്ചകളുടെ ഒരു മനോഹരമായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുമരകം കവണാറ്റിൻകര ബോട്ട് ജെട്ടിയിൽ നിന്നുമാണ് നമ്മൾ യാത്ര തുടങ്ങിയത്. ശ്രാവണം ഹോളിഡേയ്സിന്റെ ഒരു ഹൗസ് ബോട്ടിലാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ഇതിപ്പം മീനച്ചിലാറിന്റെ ഒരു കൈവഴിയായ കവണാറിൽ കൂടെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നേരെ നമ്മൾ വേമ്പനാട്ട് കായലിലോട്ടാണ് ചെന്ന് കയറുന്നത്. ഈ ആറിന്റെ കരയിലുള്ള വീട്ടുകാരെല്ലാം അവരുടെ തുണി അലക്കുന്നതിനും പാത്രം കഴുകുക മുതലായ ആവശ്യങ്ങൾക്കെല്ലാം ഈ ആറിലെ വെള്ളമാണ് അവർ ഉപയോഗിക്കുന്നത് കേട്ടോ. അതേണ്ട ഒരു കൊച്ചു അവിടെ നിന്ന് കരിക്കൊക്കെ വെട്ടി കുടിക്കുന്നു. അവരുടെ വീട്ടിലുള്ള നല്ല സൂപ്പർ കരിക്കൊക്കെ ഒരു വെട്ടി കുടിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് നമ്മുടെ ഇടതുവശത്ത് കാണുന്നതാണ് കുമരകം പക്ഷി സങ്കേതം. ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്നറിയപ്പെട്ടിരുന്ന പക്ഷി സങ്കേതം ഏകദേശം 14 ഏക്കറോളം വ്യാപിച്ചു കിടക്കുന്ന റബ്ബർ തോട്ടമാണ്. ഇതിനുള്ളിൽ കയറിയാൽ നമുക്ക് വിവിധ തരത്തിലുള്ള ദേശാടന പക്ഷികളെയൊക്കെ കാണുവാൻ സാധിക്കും. നമ്മുടെ ഫുൾ ഫാമിലി ഉണ്ട്. എല്ലാവരും ഫ്രണ്ടിലിരുന്ന് ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ കപ്പിത്താൻ സജി ചേട്ടൻ. ഇത് ഈ കാണുന്നതാണ് കോക്കനട്ട് ലഗൂൺ റിസോർട്ട്. പഴയ വീടുകൾ എങ്ങാണ്ടെന്നൊക്കെ പൊളിച്ചുകൊണ്ട് വന്നിട്ട് സെറ്റ് ചെയ്ത് ഉണ്ടാക്കി ഇട്ടേക്കുന്ന ഒരു റിസോർട്ടാണിത്. പഴയ മാതൃകയിലുള്ള ഒരു റിസോർട്ടാണ് കേട്ടോ ഇത്. ഇതേ നമ്മൾ നേരെ വേമ്പനാട്ട് കായലിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. കായലിൻ്റെ എൻട്രൻസിൽ തന്നെ നമ്മളെ സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ധാരാളം പോള നിറഞ്ഞ് കിടപ്പുണ്ട് കേട്ടോ. കായലിൻ്റെ എൻട്രൻസിൽ ധാരാളം പോള നിറഞ്ഞ് കിടപ്പുണ്ട്. ഇതുകൊണ്ടോ ഈ പോളക്കിടയിൽ ഒരു വള്ളം പാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നൊരു ചേട്ടൻ മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. മുങ്ങി താഴുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഒരു ചേട്ടൻ അവിടെ മുങ്ങി താഴ്ന്ന് നല്ല കരിമീനൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഈ കാണുന്നതാണ് നമ്മൾ വന്ന ശ്രാവണം ഹൗസ് ബോട്ട് കേട്ടോ. അപ്പോൾ ഈ ബോട്ട് നമ്മുടെ കുമരകത്ത് തന്നെയുള്ള ബാലചന്ദ് എന്ന് പറഞ്ഞൊരു ചേട്ടൻ്റെയാണ് ഈ ബോട്ട്. ഇത് ശരിക്കും 2 ബെഡ്റൂമൊക്കെ ഉള്ള ഒരു നല്ലൊരു അടിപൊളി ബോട്ടാണ്. ഓവർനൈറ്റ് വേണ്ടവർക്ക് ഓവർനൈറ്റ് എടുക്കാം. നമുക്ക് ഈ ബോട്ടിനെ നമുക്ക് വിശദമായിട്ടൊന്ന് കാണാം. ഒരേ സമയം ഏകദേശം 30ഓളം ആൾക്കാർക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന ഈ ഒരു ബോട്ടാണ് നമ്മുടെ ശ്രാവണം ബോട്ട്. ഇത് ഈ കാണുന്നതാണ് ഇതിൻ്റെ ഒരു ഹാൾ. അപ്പോൾ ഓപ്പൺ ഹാളാണിത്. ഇവിടെ നമുക്ക് ഇരിക്കാൻ പറ്റും. യാത്രക്കാർക്കെല്ലാം ഇവിടെ ഇരുന്ന് കായലിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണിത്. ഇവിടെ ചെറിയൊരു ടിവിയും അതുപോലെ തന്നെ ഫാനും ഒക്കെ കൊടുത്തിട്ടുണ്ട്. കായലിൻ്റെ കാറ്റ് നന്നായിട്ട് അടിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഫാനിൻ്റെ ഒന്നും ആവശ്യമില്ല. വലിയ ചൂടൊന്നുമില്ല ഇവിടെ. നമ്മുടെ ശ്രാവണം ഹോളിഡേയ്സിൻ്റെ ബോട്ട് ബുക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് അവരുടെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അവരുടെ ഫോൺ നമ്പറും കാര്യങ്ങളെല്ലാം വേണ്ട. ഇവിടെ ഇങ്ങനെ നമുക്ക് ബോട്ടിൻ്റെ സൈഡിൽ കൂടെ ഇരിക്കാനുള്ള സംവിധാനങ്ങളും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു ഡൈനിങ് ടേബിളൊക്കെ കൊടുത്തിട്ടുണ്ട്. വേണ്ട ഇതാണ് ഈ ബോട്ടിലെ ഇടനാഴി. ഇതുവഴി നടന്നിട്ട് വേണം നമുക്ക് ബെഡ്റൂമിലോട്ടൊക്കെ കയറുവാൻ വേണ്ടിയിട്ട്. വേണ്ട ഈ ഇടനാഴിയുടെ ഈ സൈഡിലാണ് വാഷിംഗ് ഏരിയ ഒക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു സ്ഥലമാണ്. നല്ല വൃത്തിയുള്ളൊരു ബോട്ടാണ് ഇത്. ഇതേ കണ്ടോ ഈ കാണുന്നതാണ് ഈ ബോട്ടിൻ്റെ ഒരു ബെഡ്റൂം. ഇത് ഏകദേശം ഒരു കിങ് സൈസ് ബെഡൊക്കെ ഇതിനകത്ത് കിടപ്പുണ്ട്. AC റൂമാണ് കേട്ടോ. അത്യാവശ്യം നല്ല വെട്ടവും വെളിച്ചവും ഒക്കെ കയറുന്ന നല്ലൊരു ബെഡ്റൂമാണിത്. അതുപോലെ ബെഡ്റൂമിനുള്ളിൽ നമുക്ക് ചെറിയൊരു കബോർഡുണ്ട്. കബോർഡ് കൂടാണ്ട് ഒരു ചെറിയൊരു ടേബിളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാത്റൂമുണ്ട്. 2 ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. 2 ബെഡ്റൂമും ഈ കാണുന്നതാണ് ബാത്റൂം. യൂറോപ്യൻ ക്ലോസറ്റും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പം AC ആവശ്യമില്ലാത്തവർക്ക് ഫാനും ഒക്കെ കൊടുത്തിട്ടുണ്ട്. AC വേണമെന്നുണ്ടെങ്കിൽ ഫാനൊക്കെ ഇട്ട് ഇവിടെ കിടന്നുറങ്ങാൻ പറ്റും. രാത്രി സ്റ്റേ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയൊരു റൂമാണിത്. ഈ കാണുന്നതാണ് ഈ ബോട്ടിൻ്റെ 2ാമത്തെ ബെഡ്റൂം. ഇവിടെയും ഒരു കിങ് സൈസ് ബെഡൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല വലിയൊരു ബെഡൊക്കെയാണ് കേട്ടോ. ഈ റൂമിലും ACയും ഫാനും എല്ലാം ഉണ്ട്. അതുപോലെ ഒരു ചെറിയൊരു ടേബിളുണ്ട്. അതുകൂടാണ്ട് ഒരു കബോർഡും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഈ റൂമും അറ്റാച്ച്ഡ് ആണ്. അറ്റാച്ച്ഡ് ബാത്റൂം ഈ റൂമിനുണ്ട്. ഷവറും വാഷ് ബേസിനും യൂറോപ്യൻ ക്ലോസറ്റും എല്ലാം ഈ റൂമിലും ഉണ്ട്. നമ്മൾ വേമ്പനാട്ട് കായലിനുള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇങ്ങനെ കണ്ണത്താ ദൂരത്ത് ഇങ്ങനെ പരന്ന് കിടക്കുവാണ് വേമ്പനാട്ട് കായൽ. ഇതിനുള്ളിൽ കൂടി ധാരാളം ഹൗസ് ബോട്ടുകളും മറ്റ് ചെറിയ ചെറിയ വള്ളങ്ങളും എല്ലാം ആൾക്കാരിങ്ങനെ ടൂറിസ്റ്റുകൾ ഇങ്ങനെ യാത്ര ചെയ്ത് നടക്കുന്നുണ്ട്. ഇത് എൻ്റെ ഈ പുറകിലേക്ക് കാണുന്നതാണ് പാതിരാമണൽ. പാതിരാമണൽ എന്ന് പറയുന്ന ചെറിയൊരു ദ്വീപാണിത്. അനന്തപത്മനാഭൻ തോപ്പ് എന്നറിയപ്പെട്ടിരുന്ന പാതിരാമണൽ ആലപ്പുഴ ജില്ലയിലെ മുഹമ്മ പഞ്ചായത്തിലാണ് ഉൾപ്പെടുന്നത്. കുമരകത്ത് നിന്നും ഏകദേശം 4 കിലോമീറ്റർ യാത്ര ചെയ്താൽ നമുക്ക് പാതിരാമണലിലെത്താം. തൈമറ്റത്തിൽ കുടുംബത്തിൻ്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ഈ സ്ഥലം ഷെവിലിയാർ ACM അന്ത്രപ്പേർ എന്ന വ്യക്തി കൊച്ചിൻ ട്രസ്റ്റിൽ നിന്നും വാങ്ങിയതായിരുന്നു.
പിന്നീട് 1979 ഭൂപരിഷ്കരണ നിയമമൊക്കെ വന്നപ്പോൾ ഇത് ഗവൺമെൻറ് തിരിച്ചെടുത്തു. ഇപ്പോൾ കേരള ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉടമസ്ഥതയിലാണ് ഈ സ്ഥലമുള്ളത്. 70കളിൽ ഏകദേശം 14 കുടുംബങ്ങൾ ഇവിടെ താമസിച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. ഇതിനുള്ളിൽ ഒരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. വലിയ വള്ളങ്ങൾ അടുപ്പിക്കാനുള്ള ഒരു സംവിധാനം ഇപ്പോൾ ഇവിടെ ഇല്ല. ചെറിയ വള്ളങ്ങൾക്ക് ഇപ്പോൾ നിലവിൽ ഇവിടെ അടുപ്പിക്കാൻ പറ്റുകയുള്ളൂ. കണ്ടൽക്കാടുകൾ നിറഞ്ഞ പാതിരാമണലിൻ്റെ ഉള്ളിൽ കയറിയാൽ നമ്മൾക്ക് ധാരാളം ദേശാടന പക്ഷികളെയും അതുപോലെ ദേശവാസികളായ പക്ഷികളെയും ഒക്കെ കാണുവാൻ സാധിക്കും. നമുക്ക് ഉച്ചയ്ക്കത്തിന് വേണ്ടിയിട്ടുള്ള ഫുഡൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ നിൽക്കുന്നതാണ് ബോട്ടിലെ മെയിൻ ഷെഫ് മജീഷ്. പുള്ളിയാണ് നമുക്ക് വേണ്ടിയിട്ടുള്ള ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്യുന്നത്. ഇതാണ് ഷൈജു ചേട്ടൻ. ഷൈജു ചേട്ടനാണ് ബോട്ടിൻ്റെ മറ്റു കാര്യങ്ങളെല്ലാം നോക്കുന്നത്. നമ്മൾ കപ്പിത്താനെ കണ്ടു, അതുപോലെ തന്നെ ഷെഫിനെ കണ്ടു. ഇവരെ രണ്ടുപേരെയും കൂടാതെ പിന്നെ വന്നിട്ട് ഷൈജു ചേട്ടനാണ് ഈ ബോട്ടിൻ്റെ മറ്റു കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്നയാൾ. അപ്പോൾ ഇവർ 3 പേരുമാണ് ഇന്നത്തെ യാത്രയിൽ നമ്മുടെ കൂടെ ഉള്ളത്. അതുകൊണ്ട് നമ്മുടെ ഷെഫ് മജീഷ് നമുക്ക് വേണ്ടിയിട്ടുള്ള കരിമീനൊക്കെ കൊണ്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഫുഡ് എന്തൊക്കെയാണ്, നമുക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് എന്തൊക്കെയാണ് ഇവരിവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നത് നമുക്ക് കാണാം. അതുകൊണ്ട് ഇതാണ് കരിമീൻ ഫ്രൈ. കരിമീൻ ഫ്രൈക്ക് ശേഷം പിന്നെ ഇത് ചിക്കൻ കറി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കരിമീൻ ഫ്രൈയും ചിക്കൻ കറിയുമാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. അതുകൂടാതെ ചോറിൻ്റെ കൂടെ നമുക്ക് തോരനുണ്ട്, പച്ചടിയുണ്ട്, തൈര് കറിയുണ്ട്, മീൻ കറിയുണ്ട്, അവിയലുണ്ട്, സാമ്പാറുണ്ട്, സലാഡുണ്ട്, പപ്പടമുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾക്ക് ഇന്ന് ഇവർ ഫുഡ് തരുന്നത്. നമ്മളുടെ ഫുഡ് നമുക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തത് മജീഷ് ചേട്ടനും ഷൈ ചേട്ടനും കൂടെയാണ്. വേണ്ട ചേട്ടന്മാർ നമുക്ക് വേണ്ടിയിട്ടുള്ള ഫുഡൊക്കെ റെഡിയാക്കി ഡൈനിങ് ഹാളിലോട്ട് എടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേ നമ്മുടെ ഫുഡെല്ലാം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ്. അതുകൊണ്ട് ഇവർ കറക്റ്റായിട്ട് പറഞ്ഞ സമയത്ത് 1 മണിയായപ്പോൾ തന്നെ ഫുഡെല്ലാം കൊണ്ടുവന്നു കേട്ടോ. ഇഫറും വേണ്ട ഒരു കരിമീനൊക്കെ എടുക്കുന്നത്. അങ്ങനെ നമ്മളെല്ലാവരും ഫുഡ് കഴിച്ച് കഴിഞ്ഞു. ശ്രാവണ ഹോളിഡേയ്സിൻ്റെ ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് എല്ലാവരോടും ചോദിക്കാം കേട്ടോ. എല്ലാവരും പറഞ്ഞു ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു? നല്ലതായിരുന്നോ? അടിപൊളി ഫുഡായിരുന്നോ? കരിമീൻ ഫ്രൈ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നു. നല്ല മൊരിഞ്ഞ കരിമീൻ ഫ്രൈ ഒക്കെ ആയിരുന്നു. നല്ല അടിപൊളി ഫുഡാണ് ഇവർ നമുക്ക് തന്നത്. ഇതുണ്ടോ ചേച്ചി നല്ല കായലിൽ നിന്ന് വാരിക്കൊണ്ട് വന്ന നല്ല ഫ്രഷ് കക്ക കഴുകി എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ ഒരു കരയ്ക്ക് നിർത്തിയപ്പോഴത്തേനും കാണുന്നതാണ്. ഇതുണ്ടോ നല്ല ഫ്രഷ് കക്ക കഴുകി എടുത്ത് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ചേച്ചിയുടെ ചെമ്പേട്ടിക്കകത്ത് നമ്മുടെ കക്കയുടെ തോടൊക്കെ കാണാം. കണ്ടോ അതേണ്ട ഇത് കണ്ടോ കക്കയുടെ തൊണ്ടൊക്കെ കിടക്കുന്നുണ്ട്. ഇവർ നല്ല ഫ്രഷായിട്ട് പിടിച്ച കക്ക കഴുകി വാരി എടുത്തുകൊണ്ടിരിക്കുന്നതാണ്. ഇനിയിപ്പോൾ ഇവിടെ നിന്നാണ് നേരെ മാർക്കറ്റിലോട്ട് പോകുന്നത്. വേണ്ട ഇപ്പോൾ ഈ ചേച്ചി പറഞ്ഞു തന്നപ്പോഴത്തേനാണ് നമുക്ക് ഈ കക്ക എങ്ങനെയാണ്, കക്ക ഇറച്ചി എങ്ങനെയാണ് നമുക്ക് കിട്ടുന്നെന്നുള്ളൊരു കാര്യം എനിക്ക് മനസ്സിലായത് കേട്ടോ. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിങ്ങനെ കായലിൽ പോയിട്ട്, ചേച്ചിയുടെ ഹസ്ബൻഡൊക്കെ കായലിൽ പോയിട്ട് ഈ കക്ക വാരിക്കൊണ്ട് വരും. ഈ വാരിക്കൊണ്ട് വരുന്ന കക്കായെ ഇവർ വീട്ടിൽ ചെമ്പേട്ടിലിട്ട് തിളപ്പിച്ച് കഴിയുമ്പോഴത്തേനും ഇതിൻ്റെ തൊണ്ട് വിട്ടുപോകും. അങ്ങനെ ആ വിട്ടുന്ന തൊണ്ടിനെ ഇവർ കുറേ അരിപ്പയെ വെച്ച് അരിച്ചെടുത്തതിന് ശേഷം വീണ്ടും ഈ സാധനം ഇവരിവിടെ കായലിൽ കൊണ്ടുവന്ന് നന്നായിട്ട് കഴുകി വാരിയെടുക്കും. അങ്ങനെ കഴുകി വാരി എടുക്കുന്ന സാധനമാണ് നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന ഒറിജിനൽ കക്ക ഇറച്ചി. അപ്പോൾ അങ്ങനെയാണ് ഈ കക്ക ഇറച്ചിയുടെ ഒരു പ്രോസസ്സ് കേട്ടോ. ഈ സംഭവം നമുക്ക് ആദ്യമായിട്ടാണ് മനസ്സിലാക്കി കിട്ടിയത്. ചേച്ചി താങ്ക് യു വെരി മച്ച്. ഈ ഒരു കാര്യം കക്ക ഇറച്ചി എങ്ങനെയാണ് കിട്ടുന്നത് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നതിന് താങ്ക് യു വെരി മച്ച്. ചേച്ചിയുടെ പേരെങ്ങനെയായിരുന്നു? വിജി ചേച്ചി. വിജി ചേച്ചിയാണ് നമുക്ക് കക്ക ഇറച്ചി എങ്ങനെയാണ് പ്രോസസ്സ് എന്നുള്ളൊരു കാര്യം നമുക്ക് പറഞ്ഞു തന്നെ കേട്ടോ. വേണ്ട ഇത് കണ്ടോ ഇവരിങ്ങനെ കക്ക ഇറച്ചിയുടെ തോടെല്ലാം പറിച്ചിട്ടേക്കുന്നത് കണ്ടോ. ഈ കാണുന്ന ചെമ്പിലാണ് ഇവർ കക്ക ഇറച്ചി കൊണ്ടുവന്നിട്ട് വേവിച്ചെടുക്കുന്നത്. അതായത് വെള്ളത്തിൽ തിളപ്പിച്ചെടുക്കുന്നത്. വെള്ളത്തിൽ തിളപ്പിച്ചെടുത്തതിന് ശേഷം ഇവിടെ ഒരു ഊഞ്ഞാല് പോലത്തെ ഒരു സാധനം കണ്ടോ. ഇതാണ് ഇവരുടെ അരിപ്പ. ഈ അരിപ്പയിൽ ഇവരിങ്ങനെ അരിച്ചെടുക്കും. ഈ അരിപ്പയിൽ അരിച്ചെടുത്തിട്ടാണ് കക്കയുടെ തൊണ്ടെല്ലാം ഇങ്ങനെ പുറത്ത് ഇട്ടിട്ടാണ് പിന്നെ ഇവരിങ്ങനെ കഴുകിയെടുക്കും. ആ സാധനമാണ് നമുക്ക് മാർക്കറ്റിൽ കക്ക ഇറച്ചിയായിട്ട് കിട്ടുന്നത്. വേമ്പനാട്ട് കായലിൻ്റെ കരയിലുള്ള ഹോം സ്റ്റേകളാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ ധാരാളം തെങ്ങൊക്കെ നിറഞ്ഞിരിക്കുന്ന ഈ ചിറയിൽ ഇവരിങ്ങനെ വീടുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കായലിൻ്റെ ഫേസിങ് ആയിട്ടുള്ള വീടുകളാണ്. ഇവിടെ നമുക്ക് ഹോം സ്റ്റേയിൽ താമസിക്കാൻ പറ്റും. അതിൻ്റെ അപ്പുറം ഇങ്ങനെ റിസോർട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. വേണ്ട ഇവിടെ ഇങ്ങനെ മീൻ പിടിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഇവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഹൗസ് ബോട്ടിൻ്റെ കുറച്ച് ടെക്നിക്കൽ കാര്യങ്ങളൊക്കെ ചേട്ടനോട് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ചേട്ടൻ പറയുന്നത് ഈ ബോട്ടിൻ്റെയൊക്കെ എഞ്ചിൻ എന്ന് പറഞ്ഞാൽ ലൈലാൻഡ് ബസ്സിൻ്റെ എഞ്ചിനാണ്. അതിനെ പഴയ ബസ്സിൻ്റെ എഞ്ചിൻ മേടിച്ചിട്ട് ലൈലാൻഡിൻ്റെ മാത്രമേ ഹൗസ് ബോട്ട് ഉപയോഗിക്കാറുള്ളൂ. ചാക്കാട് ഉപയോഗിക്കും. ലൈലാൻഡ് ബസ്സിൻ്റെ ഒക്കെ എഞ്ചിൻ മേടിച്ചിട്ട് പണിത് എഞ്ചിൻ പണിയെല്ലാം തീർത്തിട്ടാണ് ഈ ഹൗസ് ബോട്ടിൻ്റെ എഞ്ചിനായിട്ട് ഉപയോഗിക്കുന്നതാണ് ചേട്ടൻ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഗിയർ ബോക്സ് ഒക്കെ ഓക്കെ നമ്മുടെ ഓട്ടോമാറ്റിക് ഗിയറാണ് ശരിക്കും ഇതിനുള്ളത്. ഓട്ടോമാറ്റിക് ഗിയറാണുള്ളത്. അപ്പോൾ ഇതെന്നാ പറയണ്ടേ ഫോർവേഡ് റിവേഴ്സ് അങ്ങനെ 2 ഗിയറേ ഉള്ളൂ. അത് സെപ്പറേറ്റ് ആയിട്ട് ഇവർ പണിതെടുക്കുന്ന ഓട്ടോമാറ്റിക് ഗിയറാണ്.
പിന്നെ വന്നിട്ട് ന്യൂട്രൽ. വേണ്ട ഇതാണ് നമ്മുടെ ഹൗസ് ബോട്ടിൻ്റെ ഡ്രൈവർ ഇരിക്കുന്ന ഭാഗം, കൺട്രോളിങ് ചെയ്യുന്ന ഭാഗം. വേണ്ട ഇപ്പം നമ്മുടെ ചേട്ടൻ പിടിച്ചേക്കുന്ന ആ ഭാഗമാണ് ആക്സിലേറ്റർ. ഈ ആക്സിലേറ്റർ ഒരു മിഡിലോട്ട് വെച്ച് കഴിഞ്ഞാൽ നോർമൽ സ്പീഡിൽ പോകും. പിന്നെ ഇപ്പം ഈ കാണുന്ന അതാണ് ഗിയർ ലിവർ. നേരെ മേളിലോട്ട് പൊക്കി വെച്ച് കഴിഞ്ഞാൽ ന്യൂട്രലാണ്. പുറകോട്ട് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ റിവേഴ്സിലോട്ട് പോകും, റിവേഴ്സ് ഗിയർ. ഓക്കെ, റിവേഴ്സിൽ ഇട്ടിട്ട് നമ്മൾ ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ ഹൗസ് ബോട്ടിൻ്റെ അത് ബ്രേക്കായി മാറും. ഓക്കെ, ബോട്ട് ഇപ്പോൾ ഇവിടെ സ്റ്റോപ്പാക്കി നിർത്തണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. പിന്നെ ന്യൂട്രലാക്കി പിന്നെ ഫോർവേഡ് ഇട്ടു. ഇനി ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ മുമ്പോട്ട് പോകും. ഓക്കെ, ആക്സിലേറ്റർ കുറച്ച് ന്യൂട്രൽ ഇട്ടിട്ട് ന്യൂട്രലിൽ നിന്ന് ഫോർവേഡ് ഇട്ട് ആക്സിലേറ്റർ കൊടുത്ത് കഴിയുമ്പോഴത്തേനും വണ്ടി മുന്നോട്ട് ഇങ്ങനെ പോകും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കണമെന്നുണ്ടെങ്കിൽ ആ സ്റ്റിയറിങ്ങിൽ പതിയെ തിരിച്ചാൽ മതി. അങ്ങനെ തിരിച്ചാൽ മതി. ഇപ്പോൾ ആക്സിലേറ്റർ ഇപ്പം നമുക്ക് ആ ഇപ്പോൾ ഒരു ക്രൂസ് കൺട്രോൾ സെറ്റപ്പാണ്. ആക്സിലേറ്റർ കൊടുത്ത പരുവത്തിൽ അങ്ങനെ അങ്ങ് നിൽക്കുവാണ്. അത് വെക്കുന്നിടത്ത് നിൽക്കും. ഇപ്പോൾ ബോട്ട് ഇങ്ങനെ പതിയെ ആ സ്പീഡിൽ പൊയ്ക്കൊണ്ടിരിക്കും. മാക്സിമം എന്നാ സ്പീഡിലൊക്കെ നമുക്ക് പോകാൻ പറ്റും ചേട്ടാ? ഇതിൻ്റെ മാക്സിമം സ്പീഡ് ലിമിറ്റ് 15 കിലോമീറ്ററൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ പതിയെ ആസ്വദിച്ച് ഇങ്ങനെ പോകാൻ പറ്റും. ഈ നമ്മുടെ ഈ നേരെ കാണുന്ന കറുത്ത കുഴൽ കണ്ടോ, അതാണ് ഈ ബോട്ടിൻ്റെ എക്സോസ്റ്റ് കേട്ടോ. ഇതിനകത്ത് വരുന്ന ഈ ബോക്സിനകത്തുള്ള ചൂടുവായു ഒക്കെ പുറത്തോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള എക്സോസ്റ്റാണ് കാണുന്നത്. ഈ കാണുന്നതാണ് ഈ ബോട്ടിൻ്റെ ആങ്കർ. അപ്പോൾ താങ്ക് യു സഹിച്ചേട്ടാ. സഹിച്ചേട്ടൻ അപ്പം നമുക്ക് ഈ ബോട്ടിൻ്റെ പ്രവർത്തനം ഏകദേശമൊക്കെ നമ്മളോട് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു കഴിഞ്ഞു. കായലിലേക്കൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ കായൽ ഭയങ്കര മലിനമാണ് കേട്ടോ. ഇവിടെ ധാരാളം പ്ലാസ്റ്റിക് കുപ്പികളും പോളയും മറ്റുമൊക്കെ നിറഞ്ഞിട്ട് ഭയങ്കര മലിനമാണ്. ഈ കായലൊക്കെ ഒരു വൃത്തിയാക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളൊക്കെ നമ്മുടെ ഒരു സർക്കാരും കാര്യങ്ങളൊക്കെ നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. വേണ്ട നമ്മുടെ യാത്ര അവസാനിക്കുന്നതിന് മുന്നായിട്ട് നമുക്ക് 4 മണിയുടെ ഒരു ചായയും കൂടെ ഇവർ നമുക്ക് തരുന്നുണ്ട്. അപ്പം നമ്മുടെ 4 മണി കാപ്പിക്ക് വേണ്ടിയിട്ടുള്ള പഴംപൊരിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ ഷൈ ചേട്ടൻ നമ്മുടെ കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ആൾ ബാലചന്ദ് ചേട്ടൻ. ചേട്ടൻ്റെ ശ്രാവണ ഹോളിഡേയ്സ് എന്ന് പറയുന്ന ഹൗസ് ബോട്ടിലാണ് നമ്മൾ ഇന്നത്തെ യാത്ര ചെയ്തത്. യാത്രയെല്ലാം വളരെ മനോഹരമായിരുന്നു, നന്നായിട്ട് എൻജോയ് ചെയ്തു. ബോട്ടിൽ നമുക്ക് കിട്ടിയ ഫുഡൊക്കെ നല്ല ക്വാളിറ്റിയുള്ള കരിമീനും കാര്യങ്ങളൊക്കെ ആയിരുന്നു, നന്നായിരുന്നു. ശ്രാവണ ഹോളിഡേയ്സിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും യാത്ര ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ബാലചന്ദ് ചേട്ടൻ്റെ നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ബാലചന്ദ് ചേട്ടനെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ബാലചന്ദ് ചേട്ടാ, നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുന്ന സബ്സ്ക്രൈബേഴ്സിന് എന്തെങ്കിലും ഡിസ്കൗണ്ടോ കൊടുക്കുമോ? അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ ചേട്ടനോട് പറയണം. അപ്പം ചേട്ടൻ നിങ്ങൾക്ക് വേണ്ട ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ. കായലിലൂടെയുള്ള ഈ ഒരു യാത്ര വളരെ മനോഹരമായിരുന്നു കേട്ടോ. നല്ല എൻജോയ് ചെയ്യാൻ പറ്റും. കായൽ കാറ്റടിച്ചുകൊണ്ടുള്ള ഈ ഒരു യാത്ര നല്ല ഒരു രസമുള്ള ഒരു യാത്രയായിരുന്നു. അപ്പോൾ നമ്മുടെ കുട്ടനാടൻ കാഴ്ചകളുടെ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ പറയുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തേക്കുക. അപ്പോൾ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.